വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇത്രയും വെള്ളമായി. അതെ, വലിയൊരു കുളമുണ്ട്. അത് നിറഞ്ഞു. ഒരു പാലം വെച്ചിട്ടുണ്ട്, തടിയൊക്കെ കെട്ടി. വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ അരമണിക്കൂറത്തെ പണിയാണ്. അയ്യോ, മുട്ടാറ്റം വെള്ളം. എനിക്ക് മുട്ടാറ്റം വെള്ളം. നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. വീടിൻ്റെ അയൽവക്കത്തുള്ള വീടാണ്. അല്ലേ, റോഡ് വരെ വെള്ളം. അങ്ങനെ റോഡെത്തി. ഈ വീട്ടിലാണ് വെള്ളമുള്ള വീടുകളിലെ വണ്ടികളൊക്കെ വെക്കുന്നത്. കൃഷിയിലൊക്കെ ഇവിടെയൊക്കെ വെള്ളമായി. ഇനി അങ്ങോട്ട് പുളിക്കീഴെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഭയങ്കര വെള്ളം. അതുകൊണ്ട് അവിടെ വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.